ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു, നല്ല നാടൻ വരിക്കച്ചക്കേൻ്റെ കുരു ഇട്ടിട്ട് മുരിങ്ങൻ്റെ ഇലയും കൂടെ കൂട്ടിയിട്ട് അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ചക്ക സീസൺ അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാമെന്ന്. നാട്ടിലില്ലാത്ത എനിക്കെങ്ങനെ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും കിട്ടിയെന്നല്ലേ, അതൊക്കെ ഉണ്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കഴുകി വാരി വെച്ച ചക്കക്കുരു, തൊലി കളഞ്ഞ ചക്കക്കുരു ഇട്ടിട്ട് നല്ല പോലെ ഒരു 2 വിസിലാവുന്നത് വരെ വേവിക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പറ്റ ഉടഞ്ഞു പോവരുത്, ഈ ഒരു പാകത്തിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഫ്രഷ് മുരിങ്ങൻ്റെ ഇല നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായി വേവിക്കുക എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ മതി കേട്ടോ. അധികം നേരിട്ട് വേവിച്ചാൽ ആകെ കഴിച്ചു പോകും കേട്ടോ. ഇനി ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും പിന്നെ ഒരിത്തിരി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി അടിയിലായതുകൊണ്ട് കാണാത്തത് കേട്ടോ. അത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. വെള്ളം ചേർത്ത് കുഴച്ച് അങ്ങനെ അരയ്ക്കരുത് കേട്ടോ, ഒന്ന് ഒതുങ്ങിയാൽ മതിയേ. അങ്ങനെ ചീനച്ചട്ടിയിലേക്ക് മുരിങ്ങൻ്റെ കൂടെ ഈ അരപ്പും പിന്നെ ചക്കക്കുരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എൻ്റെ പൊന്നെ, ഇത് ഇളക്കുമ്പോൾ തന്നെയുള്ള മണം ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.